അപ്പോൾ നമ്മൾ തെങ്ങ് വെട്ടാൻ പോണത് ഒരു ബീച്ചിൻ്റെ അവിടെയാണ് തെങ്ങ് വെട്ടാൻ പോണത്. അപ്പോൾ ബീച്ചിൻ്റെ അടുത്താണ്. ബീച്ച് ഒന്ന് കാണാം നമുക്ക്. ശരി, നമുക്ക് പണി തുടങ്ങാം കേട്ടോ. നിങ്ങളുടെ അടുത്തില്ല അടിക്കി ഇഷ്ടംപോലെ തേങ്ങയുണ്ട്, പക്ഷെ എല്ലാം തിരക്ക് മേളിൽ വീഴും. കാരണം മുറിച്ച് കളയും. എന്ത് ചെയ്യാം, മുറിച്ച് കളഞ്ഞേ പറ്റുള്ളൂ. ചിഞ്ഞു പോയി വീട്. അപ്പൊ തെങ്ങ് നേരത്തെ വലിച്ചു കെട്ടി തെങ്ങാണ്. വലിച്ചു കെട്ടി ഇത്ര നാള് പിടിച്ചു നിന്ന് ഇതൊക്കെ കാത്തു നിൽക്കാൻ പറ്റില്ല. കാറ്റും മഴ വന്നാൽ വീടും ഉള്ളിൽ വീഴും. വീട് നശിഞ്ഞു പോകും. അപ്പോൾ തെങ്ങ് മുഴുവൻ നിറച്ച് തേങ്ങയാണ് ഉള്ളത്. തേങ്ങാക്കാർക്ക് ഇഷ്ടംപോലെ സാധനമുണ്ട്. ഇന്നും ഈ ഉണങ്ങി പടപടാന്ന് വീടിൻ്റെ പുറത്ത് വിടുന്ന കാരണം വീട് തകർന്നു പോണേന്. അത് കാരണം ഇപ്പോൾ വെട്ടിക്കളയാൻ തീരുമാനിച്ച്. എന്തോരം തേങ്ങ കറുക്കും നോക്കി. ശരിക്കും സാധനങ്ങളാണ്. വെട്ടിക്കളയാണ് ഒരു പ്രയാസം. എന്തോ മാർക്കമില്ല. എന്നാലും വലിച്ചു കെട്ടി നോക്കിയതാണ്. അടിന്ന് മാറി ചേട്ടാ. ഇത് ആരാ എവിടെ വെച്ച് വെട്ടിയത്? എലിയാണല്ലേ. നോക്കട്ടെ. എലിൻ്റെ പരിപാടിയല്ലേ. എൻ്റെ അമ്മേ, ഇങ്ങനെ ചോദിച്ചേക്കാണ്. മാർക്ക് കൂടാണ് ഉണ്ടാക്കിച്ചേക്കുന്നത്. ഓലയൊക്കെ മാറ്റിക്കാട്ടാ.
Vale, vale. താരൊക്കെ മാറിക്കും. ആ ആ മാറ്റണം. മതില് പോയി ഇപ്പൊ അയച്ചോറ